ನಾನ್ ಚಿಕ್ಕವನಾಗಿದ್ದಾಗ ಅಪ್ಪ ಹೇಳುತ್ತಿದ್ದರು, ಈ ನಿಂಬೆಯ ಗಿಡದಿಂದೊಂದು ಒಳ್ಳೆಯ ಪಾಠವ ಕಲಿ ಮಗು. ನಿಂಬಗಿಡ ತುಂಬಾ ಚಂದ, ನಿಂಬೆಯ ಹೂವು ತುಂಬಾ ಸಿಹಿ, ಆದರೆ നിംബയ ഹണ്ണോ തിന്നത് ബഹള ഹുളി കഹി. ഇതിന്റെ മലയാളത്തിലുള്ള തർജ്ജിമ അല്ലെങ്കിൽ ട്രാൻസ്ലേഷൻ കൂടെ വേണമെങ്കിൽ ഞാൻ പറയാം. ഞാൻ ചിക്കവനാകിദ്ദാക, ഞാൻ എന്ന് പറഞ്ഞ ഞാൻ, ചിക്കവനാകിദ്ദാക എന്ന് പറഞ്ഞാൽ ചെറുതായിരുന്നപ്പോ, ഞാൻ കുട്ടിയായിരുന്നപ്പോ. ചിക്കത് എന്ന് പറഞ്ഞാൽ ചെറുതാണ്. അപ്പൊ ഞാൻ കുട്ടിയായിരുന്നപ്പോ അപ്പ ഹേളുത്തിద్దരും. അപ്പ എന്ന് പറഞ്ഞാൽ നമ്മള് അച്ഛന് കന്നഡത്ത് പറയുന്ന അപ്പ, അങ്ങനെയാണ് പറയാ. അപ്പൊ അപ്പ ഹേളുത്തിద్దരും. ഹേളു എന്ന് പറഞ്ഞാല് പറയുക, ഹേളി പറയൂ. ഹേളുത്തിద్దരും അതതിന്റെ കണ്ടിന്യൂസ് ടെൻസ് ആണ്. കണ്ടിന്യൂസ് പറയാറുണ്ടായിരുന്നു. കുഞ്ഞായിരുന്നപ്പോൾ എൻ്റെ അച്ഛൻ എപ്പോഴും പറയാറുണ്ടായിരുന്നു. എന്താണ് പറയാറുള്ളത്? ഈ നിംബയ ഗിടതിന്തൊന്തു ഒള്ളയ പാടവ കലീമകു. നിംബ ഗീട എന്ന് പറഞ്ഞാൽ ഗീട ചെടി എന്നാ പറയാ. നിംബയ എന്ന് പറഞ്ഞാല് ചെറുനാരങ്ങ. ചെറുനാരങ്ങയുടെ ചെടിയിൽ നിന്ന് ഒരു ഒള്ളയ പാടവ കലീമകു. ഒള്ളയ എന്ന് പറഞ്ഞാൽ നല്ല, ഒള്ളയത് എന്ന് പറയുന്നില്ലേ കന്നഡത്തിൽ? ഒള്ളയത് എന്ന് പറഞ്ഞാൽ നല്ലതെന്നാ പറയാ. അപ്പോൾ ഈ ചെറുനാരങ്ങ ചെടിയിൽ നിന്ന് നല്ല ഒരു പാഠം പഠിക്കാനുണ്ട് എന്നാണ് അച്ഛൻ പറയാറുള്ളത്. എന്താണ് ആ പാഠം? നിംബഗിട തുമ്പാ ചന്ത. ഗീട നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, നിംബയ ഗീട എന്ന് പറഞ്ഞാൽ ചെറുനാരങ്ങ ചെടി. നിംബയ ഗിടതിന്തൊന്തു ഒള്ളയ പാടവ കലീമകൂന്ന്. അപ്പോ ഈ ചെറുനാരങ്ങ ചെടിയിൽ നിന്ന് നല്ല ഒരു പാഠം പഠിക്കാനുണ്ട് മകനെ. മകു എന്ന് പറഞ്ഞാൽ മകനെ. ഈ മകനെ, ഈ ചെറുനാരങ്ങ ചെടിയിൽ നിന്ന് നല്ല ഒരു പാഠം പഠിക്കാനുണ്ട്. എന്താണ് ആ പാഠം? നിംബഗിട തുമ്പാ ചന്ത. ഈ ചെടി കാണാൻ നല്ല ചന്ത എന്ന് പറഞ്ഞ ചന്തം തന്നെ. ഈ ചെടി നല്ല ചന്തമുള്ളതാണ് കാണാൻ. നിംബയ പൂവ് തുമ്പാ സിഹി. ഇതിന്റെ പൂവ് കാണാനോ അതിലും മനോഹരമാണ്. സിഹി എന്ന് പറഞ്ഞാൽ മനോഹരം. നിംബയ പൂവ് തുമ്പാ സിഹി. തുമ്പ എന്ന് പറഞ്ഞാൽ നല്ല, അല്ലെങ്കിൽ തുമ്പ ധാരാളം എന്ന് വേണം പറയാം. അത് നമ്മൾ ഇവിടെ പ്രയോഗിക്കുമ്പോൾ നല്ലതെന്ന് ഉള്ള തരത്തിൽ നമുക്ക് അതിന്റെ അർത്ഥം എടുക്കാം. തുമ്പാ സിഹി ആദര നിംബയ ഹണ്ണോ തിന്നത് ബഹള ഹുളി കഹി. ആദര എന്ന് പറഞ്ഞാൽ എന്നാൽ. നിംബയ ഹണ്ണോ, നിംബയ ഹണ്ണ് എന്ന് പറഞ്ഞാല് ലെമൺ, നമ്മളെ ചെറുനാരങ്ങ. നിംബയ ഹണ്ണോ തിന്നത് എന്ന് പറഞ്ഞാൽ തിന്നാൻ. തുമ്പ ഹുളി കഹി. തുമ്പ നല്ല പുളിയും കയ്പുമായിരിക്കും. വരികളുടെ സാരാംശം, അർത്ഥം.